നമസ്കാരം. ഔട്ട് ഓഫ് ദ ബോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫോട്ടോഗ്രാഫിയെ ഒരു ജോലിയായി കാണാതെ പാഷനായും ഹോബിയായും ഒക്കെ കൊണ്ടു നടക്കുന്നവരെയാണ് നമ്മൾ അമച്വർ ഫോട്ടോഗ്രാഫേഴ്സ് എന്ന് വിളിക്കുന്നത്. ഒരുവിധ കൊമേഴ്ഷ്യൽ സാധ്യതകളും പരിഗണിക്കാതെ പ്രോഫിറ്റിനെ കുറിച്ച് ചിന്തിക്കാതെയാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. പലപ്പോഴും അത്തരം വർക്കുകൾ പ്രൊഫഷണൽസിനെ വെല്ലുന്ന വിധം ക്വാളിറ്റി ഉള്ളവയും ആവാറുണ്ട്. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് നാല് യങ് അമച്വർ ഫോട്ടോഗ്രാഫേഴ്സിനെയാണ്. പരിചയപ്പെടുന്ന നാല് യങ്സ്റ്റേഴ്സിനും കോമൺ ആയുള്ളത് കുട്ടിക്കാലം മുതലേ ഫോട്ടോഗ്രാഫിയോടുള്ള ഇഷ്ടമാണ്. പഠിച്ചത് എഞ്ചിനീയറിംഗ് ആണെങ്കിലും വിഷ്ണു ശിവാനന്ദന് ഫോട്ടോഗ്രാഫ്സിനോടും ചിത്രരചനയോടുമാണ് ഇഷ്ടം. ഫോട്ടോഗ്രാഫ്സിനെ വെല്ലുന്ന വിധം പോർട്രേറ്റ്സ് വരയ്ക്കാനും വിഷ്ണുവിന് കഴിയും. നമുക്ക് ആദ്യം പരിചയപ്പെടാം വിഷ്ണു ശിവാനന്ദനെ. ഹായ്, ഞാൻ വിഷ്ണു ശിവാനന്ദൻ. ഞാൻ എഞ്ചിനീയറിംഗാണ് പഠിച്ചത്. പക്ഷേ എൻ്റെ പേഷൻ എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫിയും ഡ്രോയിങ്ങുമാണ്. ഞാൻ ഫ്രീലാൻസായിട്ട് ഫോട്ടോഗ്രാഫിയും ഡ്രോയിങ്ങും ചെയ്യുന്നുണ്ട്. മെയിനായിട്ടും ഞാനിപ്പോൾ ചെയ്യുന്നത് നേച്ചർ ഫോട്ടോഗ്രാഫിയും വൈൽഡ് ലൈഫ് ബേർഡ് ഫോട്ടോഗ്രാഫി ചെയ്യുന്നുണ്ട്. മാക്രോ ഫോട്ടോഗ്രാഫി നല്ല ഇഷ്ടമാണ്, ഇൻട്രസ്റ്റാണ്, ഞാൻ ചെയ്യുന്നുണ്ട്. പോർട്രേറ്റ് ഫോട്ടോഗ്രാഫി, ഫാഷൻ ഫോട്ടോഗ്രാഫി അതെല്ലാം ചെയ്യുന്നുണ്ട്. എൻ്റെ മെയിനായിട്ടുള്ള താല്പര്യം എനിക്ക് നല്ലൊരു ഫാഷൻ ഫോട്ടോഗ്രാഫർ ആകണമെന്നാണ് എൻ്റെ ഇഷ്ടം. ഞാൻ ഫോട്ടോഗ്രാഫി തുടങ്ങിയത് കാനോൺ പവർ ഷോട്ട് A4 9-5 എന്ന് പറഞ്ഞിട്ട് ഒരു കാനോണിൻ്റെ ചെറിയൊരു ഡിജിറ്റൽ ക്യാമറയിലാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫോട്ടോസ് ആണ് സാധാരണ എടുക്കാറുണ്ടായിരുന്നത്. ഫ്രണ്ട്സ് ആ ഫോട്ടോസ് എല്ലാം കണ്ടിട്ട് അതിലവർ കാണാൻ നല്ല ഭംഗിയാണെന്ന് അവർ പറയുകയും, അപ്പോൾ അവർക്ക് ഇനി സാധാരണ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ തന്നെ വലിയ പ്രയാസമുള്ളവരായിരുന്നു. അപ്പോൾ എൻ്റെ ഫോട്ടോ കണ്ടിട്ട് അവർക്ക് ഇത്രയും ഭംഗിയുണ്ടെന്ന് അവർ അറിയുമ്പോൾ പിന്നെ ബാക്കിയുള്ള ഫോട്ടോസിനെയൊക്കെ പോസ്റ്റ് ചെയ്യാനൊക്കെ അവർക്ക് നല്ല കോൺഫിഡൻസ് ആയിരുന്നു. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. എൻ്റെ ആ ക്യാമറയ്ക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു നല്ലൊരു ക്യാമറ വാങ്ങണമെന്ന് നല്ലൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞു എനിക്ക് നല്ല ക്യാമറ വേണം. അപ്പം വീട്ടിൽ നിന്നും കുറേ സഹായിച്ചു. പിന്നെ ഞാൻ ഡ്രോയിങ് ചെയ്യും. അങ്ങനെ ഡ്രോയിങ് ആളുകൾക്ക് പോർട്രേറ്റ് ഡ്രോയിങ് ചെയ്ത് കൊടുത്ത് കുറച്ച് പൈസ ഉണ്ടാക്കി അങ്ങനെ ഒരു നല്ലൊരു ക്യാമറ മേടിച്ചു. കാനോൺ 550D എന്ന് പറഞ്ഞൊരു ക്യാമറയാണ് ഞാൻ ആദ്യമായി യൂസ് ചെയ്ത ഒരു DSLR ക്യാമറ. ആ ക്യാമറ ഒരു നല്ലൊരു ക്യാമറ ആയിരുന്നു. ആ ക്യാമറ വെച്ച് ഞാൻ ഒരുപാട് നല്ല ഫോട്ടോസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കൂടി കഴിഞ്ഞിട്ട് ഞാൻ 6D ക്യാമറ, കാനോണിൻ്റെ 6D എന്ന് പറഞ്ഞൊരു മോഡലിലോട്ട് അപ്ഗ്രേഡ് ചെയ്തു ക്യാമറ. ഡ്രോയിങ്ങിനെ പറ്റി പറയാനാണെങ്കിൽ ഞാൻ പോർട്രേറ്റ് ഡ്രോയിങ് ചെയ്ത് കൊടുക്കും. ആളുകൾക്ക് പോർട്രേറ്റ് ഡ്രോയിങ് ചെയ്ത് കൊടുക്കും. വെഡിങ്ങിന് വേണ്ടി അവർക്ക് കപ്പിൾസിൻ്റെ ഫോട്ടോ ഡ്രോയിങ് ചെയ്ത് കൊടുക്കും. അങ്ങനെ പോർട്രേറ്റ് ഡ്രോയിങ് ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് ലാലേട്ടൻ്റെ ഡ്രോയിങ് വരച്ചിട്ട് ലാലേട്ടനെ എന്നെ ഗിഫ്റ്റ് ആയി കൊടുക്കാൻ പറ്റി. ഞാൻ 3D ഡ്രോയിങ് ചെയ്യും. 3D ഡ്രോയിങ് എന്ന് പറയുമ്പോൾ നമ്മൾ 2D ഒരു സാധാരണ പേപ്പറിൽ ആ നമ്മുടെ വരയ്ക്കുന്ന സബ്ജക്ട് 3D നിൽക്കുന്ന പോലെ തോന്നും. അങ്ങനത്തെ ഒരു ഡ്രോയിങ്ങാണ് 3D ഡ്രോയിങ് എന്ന് പറയുന്നത്. അതിപ്പം കുറച്ച് പേര് ചെയ്യുന്നുണ്ട്. ഞാൻ 3D ഡ്രോയിങ് ചെയ്യും. എൻ്റെ ഫേവറേറ്റ് ഫോട്ടോസ് എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഫോട്ടോ ഒരു വള്ളം ഒരാൾ വള്ളം തുഴഞ്ഞു വരുന്നതായിരുന്നു. ആ ഫോട്ടോ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ കാര്യമെന്ന് വെച്ചാൽ ആ വള്ളത്തിൻ്റെ റിഫ്ലക്ഷൻ, താഴെ വന്ന റിഫ്ലക്ഷനും, പിന്നെ അത് ഏർലി മോർണിംഗ് എടുത്ത ഫോട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നിന്നുള്ള സൺലൈറ്റ് അതുമാണ് ആ ഫോട്ടോ നല്ല ഭംഗിയാക്കിയത്. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഫേവറേറ്റ് ഫോട്ടോസ് എന്ന് പറയുന്നത് 2 കാക്കകളിൽ നിന്നിട്ട് 1 കാക്ക വേറൊരു കാക്കയുടെ വായിൽ ഫുഡ് എടുത്ത് കൊടുക്കുന്ന അങ്ങാ ഒരു ഫോട്ടോ, ഫുഡ് വെച്ച് കൊടുക്കുന്ന ഫോട്ടോ. പിന്നെ എനിക്ക് നല്ല ഏറ്റവും ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട് കിട്ടിയെന്നുള്ള തോന്നിയൊരു ഫോട്ടോയാണ് ഒരു സണ്ണിനെ ക്രോസ് ചെയ്ത് ഒരു പക്ഷി പറന്നു പോകുന്ന ഫോട്ടോ. ഞാനൊരു നല്ലൊരു ഫ്രെയിം സെറ്റ് ചെയ്തിട്ട് കാത്തു നിന്നു ഒരു പക്ഷി വരാൻ വേണ്ടി. ഭാഗ്യവശം ഒരു പക്ഷി വന്ന് ആ സൺ ക്രോസ് ചെയ്ത് പോയി. അതാണ് എൻ്റെ മറ്റൊരു നല്ലൊരു ഫോട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ആ വള്ളത്തിൻ്റെ ഫോട്ടോ 2-3 അവാർഡ് കിട്ടിയ ഫോട്ടോസാണ്. അപ്പം അങ്ങനെ കിട്ടിയ അവാർഡ് കിട്ടിയതിൻ്റെ ഒരു ഭാഗമായിട്ട് എനിക്ക് നമ്മുടെ നിവിൻ പോളിയുടെ ഒരു
പോർട്ട്ഫോളിയോ ചെയ്യേണ്ട ഒരു അവസരം കിട്ടിയായിരുന്നു. ആ വർക്ക് ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ എനിക്ക് റീമാ കല്ലിങ്ങളുടെ ഫോട്ടോഷൂട്ട് ചെയ്യാനും ചാൻസ് കിട്ടി. അങ്ങനെ ഇതുപോലെ ഫാഷൻ മോഡൽ ഫോട്ടോഗ്രാഫി ഒക്കെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഒരൊറ്റ ചിത്രം കൊണ്ട് സജിത് രാജേന്ദ്രൻ എന്ന യങ് അമച്ചർ ഫോട്ടോഗ്രാഫറിന് ആയിരക്കണക്കിന് ആരാധകരുണ്ടായി. ഈ കഴിഞ്ഞ സൂര്യഗ്രഹണ ദിവസത്തിൽ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചിത്രങ്ങൾ സജിത് എടുത്തിരുന്നു. അതാണ് സജിത്തിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. ഹായ്, ഞാൻ സജിത്. ഞാൻ പഠിച്ചത് എൻജിനീയറിംഗ് ആണ്. എൻജിനീയറിംഗ് കഴിഞ്ഞിട്ട് ഞാൻ VFX ആൻഡ് അനിമേഷൻ ഇൻ ഫിലിം എന്ന കോഴ്സൊക്കെ ചെയ്തിട്ട് പിന്നെ ഫോട്ടോഗ്രാഫിയിലേക്ക് തിരിയുമായിരുന്നു. ഫോട്ടോഗ്രാഫി എനിക്ക് ഇഷ്ടമാണ്. ഫോട്ടോഗ്രാഫി ചെയ്യാൻ, ഫോട്ടോഗ്രാഫി മാത്രമല്ല ഫോട്ടോഗ്രാഫിയും സിനിമാറ്റോഗ്രാഫിയും ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഫ്രീലാൻസ് ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു കുറച്ച് ഫോട്ടോഗ്രാഫ്സ് ഒക്കെ, നല്ല ഫോട്ടോഗ്രാഫ്സ് ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, ഒരുമിച്ച് ചേർന്നിട്ട് വർക്ക് ചെയ്യുന്ന ഫോക്കസ് പുള്ളേഴ്സ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്ഷൻ ടീമുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഷോർട്ട് ഫിലിംസും ആൽബംസ് അങ്ങനെ ചെയ്യുന്നുണ്ട്. ഫിലിം മേക്കിങ്ങിലേക്ക് തിരിയാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഫിലിം ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലാതെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അല്ല, അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ആൽബംസ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഷോർട്ട് ഫിലിംസ് ആൽബംസൊക്കെ. പിന്നെ സിനിമാറ്റോഗ്രാഫി ഒരു രണ്ട് മൂന്ന് എണ്ണത്തിൻ്റെ സിനിമാറ്റോഗ്രാഫിയും ഒക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഫോട്ടോഗ്രാഫി ഒരു ജോലി എന്നതിനെ കാര്യം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ ചെയ്യാറ്. ഒരു ജോലി ചെയ്തിട്ട് അങ്ങനെ കാശ് ഉണ്ടാക്കുക ആ ഒരു രീതിയിലല്ല ഉദ്ദേശിച്ചിട്ടുള്ള. എനിക്ക് ഒരു ഒരു ഇഷ്ടം ഫോട്ടോഗ്രാഫിയോടുള്ള. സാധാരണ എടുക്കാറെന്ന് വെച്ചാൽ നാച്ചുറുമായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോസാണ് ഞാൻ കൂടുതൽ എടുത്തിട്ടുള്ളത്. നാച്ചുറും പിന്നെ പോർട്രേറ്റ്സിന് എടുക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. ആളുകളുടെ മുഖം അല്ലെങ്കിൽ ഇപ്പം നാച്ചുറലായിട്ട് നിൽക്കുമ്പോൾ പോസ് ചെയ്തിട്ടല്ല, അല്ലാതെ നാച്ചുറലായിട്ട് നിൽക്കുന്ന അങ്ങനത്തെ ഫോട്ടോസ് എടുക്കാനായിട്ട്. പിന്നെ പിന്നെ മാക്രോ ഫോട്ടോഗ്രാഫിയോടും ഒരു താല്പര്യമുണ്ട്. അതും കൂടുതലായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് മാക്രോ ഫോട്ടോഗ്രാഫി എന്ന് പറയുമ്പോൾ. ഇത്രയൊക്കെയാണ് എനിക്ക് എടുക്കാൻ, ഞാൻ എടുത്തിട്ടുള്ളതും അല്ലെങ്കിൽ എടുക്കാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫോട്ടോസ് എന്ന് പറയുന്നത്. എനിക്ക് ഒരുപാട് അപ്രീസിയേഷൻ കിട്ടിയത് ഇക്വിനോക്സിൻ്റെ അന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫോട്ടോ എടുത്തതിനാണ് എനിക്ക് ഒരുപാട് അപ്രീസിയേഷൻ കിട്ടിയത്. ഞാൻ ഈ ഇവൻറ്റിനെ പറ്റി ഞാൻ അറിഞ്ഞിട്ട് ഫസ്റ്റ് ഡേ ഞാൻ പോയില്ലായിരുന്നു. കാരണം എല്ലാ ഫോട്ടോഗ്രാഫേഴ്സും ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് അവിടെ പോകുന്നുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ ഞാൻ അങ്ങനെ അത് കാര്യമായിട്ടെടുത്തില്ല, പോയില്ല. അപ്പോൾ ഫസ്റ്റ് ഡേ പോയ പലർക്കും ആ ഫോട്ടോ കിട്ടിയില്ല. കാര്യം ക്ലൗഡ് ഉണ്ടായിരുന്നതുകൊണ്ട് വിൻഡോസിലൂടെ പാസ് ചെയ്ത് പോകുന്ന ആദ്യത്തെ വിൻഡോസിലൂടെ പാസ് ചെയ്ത് പോകുന്ന ഫോട്ടോസ് കിട്ടാതെ പലരും തിരിച്ചു വരുന്നുണ്ട്. അപ്പം സെക്കൻഡ് ഡേ പോയിട്ട് സെക്കൻഡ് ഡേ അപ്പോൾ ഞാൻ സെക്കൻഡ് ഡേ പോയി നോക്കാം കിട്ടുമോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയി നോക്കുന്നത്. അന്ന് ക്ലിയർ സ്കൈ ആയിരിക്കുകയും ആ ഫോട്ടോ എനിക്ക് കൃത്യമായിട്ട് കിട്ടുകയും ചെയ്തു. ഒരു അന്നും എൻ്റെ കൂടെ ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് വേറെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ആ താഴേക്കൂടത്തിൻ്റെ സെൻറ്ററിൽ നിൽക്കുന്ന ഫോട്ടോസ് ഐ തിങ്ക് വേറെ ആർക്കും കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. ആ ഫോട്ടോ ഞാൻ കണ്ടില്ല വേറെ ആരും എടുത്തതായിട്ട്. അങ്ങനെ എല്ലാം വിൻഡോസിലും കൃത്യമായി പാസ് ചെയ്ത് പോകുന്ന ഫോട്ടോ എടുക്കാൻ സാധിച്ചു. ഒരു ഭാഗ്യമായിട്ട് തന്നെ കരുതാണ്. ആ ഫോട്ടോസിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അപ്രീസിയേഷനൊക്കെ കിട്ടുകയും ഒരുപാട് പേര് വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഭാവിയിൽ ഇനി ഫോട്ടോഗ്രാഫിയിൽ എന്താകണം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ആവണം എന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. കാരണം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഇങ്ങനെ നേച്ചറിൻ്റെ ഒരു ബ്യൂട്ടി ക്യാപ്ചർ ചെയ്യാൻ പറ്റണം എന്നൊക്കെ ഒരു വലിയ ആഗ്രഹമുണ്ട്. അങ്ങനത്തെ ഫോട്ടോഗ്രാഫ്സാണ് എനിക്ക് എപ്പോഴും കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുന്നത്, അങ്ങനത്തെ ഫോട്ടോഗ്രാഫ്സാണ്. അപ്പം ഐ തിങ്ക് എനിക്ക് ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ആവുക എന്നായിരിക്കും എന്നൊരു വലിയ ആഗ്രഹമുണ്ട്. ഇന്ത്യ മുഴുവൻ ബൈക്കിൽ സഞ്ചരിക്കണം, ആ യാത്രക്കിടെ നിരവധി ചിത്രങ്ങൾ എടുക്കണം, ഇതാണ് സുഗീതിന്റെ സ്വപ്നം. കേരള സർവകലാശാലയിലെ MSc സ്റ്റുഡന്റ് ആണ് സുഗീത്.
ഹായ്, എന്റെ പേര് സുഗീത്. ഞാന് കേരള യൂണിവേഴ്സിറ്റിയിലെ എം എസ് സി കമ്പ്യൂട്ടേഷണൽ ബയോളജി സെക്കൻഡ് ഇയർ സ്റ്റുഡന്റ് ആണ്. ഞാൻ 1 ഇയർ മുന്നേയാണ് ഫോട്ടോഗ്രാഫിയിലോട്ട് വരുന്നത്. ഒരു ആക്സിഡന്റ് ആയിട്ട് തന്നെ പറയാം. എന്റെ ഒരു രമാവൈദ്യ ശ്രീമതി രമാവൈദ്യനാഥിന്റെ ഒരു ഭരതനാട്യം കൺസേർട്ട് ഉണ്ടായിരുന്നു സെനറ്റ് ഹാളിൽ വെച്ച്. അപ്പം അതിന്റെ ക്ലിപ്സ് എടുക്കാൻ വേണ്ടി എന്റെ ഫ്രണ്ടിന്റെ ക്യാമറ ഞാൻ ഉപയോഗിച്ചായിരുന്നു എടുത്തത്. അപ്പം ഞാൻ അങ്ങനെ ഫോട്ടോ എടുത്തു തുടങ്ങിയപ്പോൾ തന്നെ മീൻസ് നമ്മൾ ക്യാപ്ചർ ചെയ്യുന്ന ഓരോ മൊമെന്റും അത് ഞങ്ങളത് നമ്മളത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഹാപ്പിനെസ് തരുന്നുണ്ട്. അപ്പം ഞാനങ്ങനെ കണ്ടിന്യൂ ആയിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ക്യാം വാങ്ങിയിട്ട് ഓരോ ഫോട്ടോസ് എടുത്തുകൊണ്ടിരുന്നു. സോ ഞാൻ അങ്ങനെ തന്നെ ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെട്ടു വന്നു. ഞാൻ ഫേസ്ബുക്ക് ഒരുപാട് യൂസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം അതിനകത്ത് തന്നെ ഒരുപാട് ഫോട്ടോഗ്രാഫിയെ സപ്പോർട്ട് ചെയ്യുന്നതും ഫോട്ടോഗ്രാഫി നമുക്ക് പഠിക്കാനും പറ്റുന്ന ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഒരുപാട് പ്രൊഫഷണലായിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സ് നമ്മൾ ഡൗട്ട് ചോദിക്കുമ്പോഴും അവർ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അവരിൽ നിന്ന് പഠിച്ചു. അപ്പം ആ കാര്യങ്ങളൊക്കെ വെച്ചാണ് മീൻസ് എനിക്ക് സ്വന്തമായിട്ടൊരു ക്യാം ഇല്ല. അപ്പം ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം ഞാൻ നല്ല ഫോട്ടോ എടുക്കുന്നത് കൊണ്ട് അവരെനിക്ക് യാതൊരു മടിയും കൂടാതെ ഫോട്ടോ ക്യാമറയൊക്കെ തരുന്നുണ്ട്. അപ്പം എനിക്ക് എൻ്റെ ആംബിഷൻ എന്ന് പറഞ്ഞാൽ ഡിഫൻസ് ഫോഴ്സിൽ ജോയിൻ ചെയ്യാനാണ്. അപ്പം ഞാൻ അത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഫോട്ടോഗ്രാഫി എനിക്കൊരു ഹോബിയായിട്ട് കൊണ്ടുപോകാനാണ് താല്പര്യം. അതുപോലെ തന്നെ ഞാൻ XBHPL എന്ന് പറഞ്ഞ റൈഡിങ് ക്ലബിൽ ഒരു റൈഡറാണ്. അപ്പം ട്രാവലും ഫോട്ടോഗ്രാഫിയും ഒരുമിച്ച് കൊണ്ടുപോകുന്നത് എനിക്ക് താല്പര്യമാണ്. പിന്നെ എൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത് ഇന്ത്യ ഒട്ടാകെ ബൈക്കിൽ സഞ്ചരിച്ച് ഓരോ സംസ്ഥാനത്തിൻ്റെയും അവരുടെ കൾച്ചറും അവിടെയുള്ള പ്രകൃതി ഭംഗിയും എൻ്റെ ക്യാമിലൂടെ ഒപ്പിയെടുക്കണം എന്ന് വലിയൊരു ആഗ്രഹമാണ്. അപ്പം ഇപ്പോൾ ചെറിയ കുറച്ച് ലിമിറ്റേഷൻസൊക്കെ ഉണ്ട്. ഒരു ജോലി ഇല്ലാത്തത് കൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് ഇപ്പം നമുക്ക് ക്യാം വാങ്ങണം, പിന്നെ അക്സസറീസ് അങ്ങനെയൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ജോലി കിട്ടിയാൽ എനിക്കിത് ഹോബിയായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കൂടുതലും താല്പര്യം വൈൽഡ് ലൈഫ്, നേച്ചർ, മാക്രോ ഫോട്ടോഗ്രാഫിയിലാണ്. എനിക്കിപ്പോൾ എനിക്ക് ശ്രദ്ധ നേടിത്തുന്ന 2 ഫോട്ടോഗ്രാഫ്സ്, ഒന്ന് മധുരയിലെ സപ്തൂർ എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിൽ ഒരു 2-3 കുട്ടികളിങ്ങനെ ജോലി കഴിഞ്ഞിട്ട് വൈകുന്നേരം വരുന്ന ഒരു സീനുണ്ടായിരുന്നു. അത് എനിക്ക് നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇക്കിനോക്സ് ഈവൻറ്റ് നടന്ന സമയത്ത് ഗോപുരത്തിൻ്റെ മിഡിലൂടെ തന്നെ സൂര്യൻ പാസ് ചെയ്യുന്ന പോകുന്ന ഫോട്ടോയും എടുക്കാൻ പറ്റി. അതിലെനിക്ക് ഏറ്റവും സന്തോഷമായതെന്ന് വെച്ചാൽ ഞാനതൊരു DSLR ക്യാമ വെച്ചല്ല എടുത്തത്. ക്യാനൺ XX20 എന്ന് പറഞ്ഞൊരു പോയിന്റ് ആൻഡ് ഷൂട്ട് ഒരു ഡിജിറ്റൽ ക്യാമ വെച്ചാണ് ആ ഫോട്ടോ എടുക്കുകയും അത് ഫേസ്ബുക്കിലൊക്കെ വൈറലാകുകയും ചെയ്തു. അതുവഴി ഒരുപാട് പേർക്ക്, ഇപ്പം ട്രിവാൻഡ്രത്തുള്ളവർക്ക് തന്നെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതായിട്ട് അറിയത്തില്ലായിരുന്നു. അതുവഴി ഒരുപാട് പേർക്ക് അതിനെക്കുറിച്ച് അറിയാനും ഒരുപാട് പേര് ആ ഫോട്ടോ കണ്ട് നെക്സ്റ്റ് ഡേ പോയിട്ട് വേറെയും കുറെ ഫോട്ടോഗ്രാഫേഴ്സ് ആ ഫോട്ടോസ് എടുത്തായിരുന്നു. ഞാനിപ്പം അന്ന് പോയ സമയത്ത് പ്രോബ്ലം എന്താന്ന് വെച്ചാൽ ആ സൂര്യൻ്റെ ആദ്യത്തെ താന്നു വരുന്ന ആദ്യത്തെ എടുക്കാൻ പറ്റിയില്ല. അതൊരു മേഘം കൊണ്ട് മൂടിയിരുന്നുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ലായിരുന്നു. എന്നാലും എനിക്ക് ആ ഡിജിറ്റൽ ക്യാമറ കൊണ്ട് അങ്ങനെ നല്ലൊരു ഫോട്ടോ എടുക്കാൻ പറ്റി. പിന്നെ എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ ഡിഫൻസ് ഫോഴ്സിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ജോയിൻ ചെയ്തതിന് ശേഷം സ്പെയർ ടൈമിൽ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടി സമയം മാറ്റി വെച്ച് ഫോട്ടോഗ്രാഫി മുന്നോട്ട് കൊണ്ടുപോകണം. പരിചയപ്പെടുന്നത് ഈ കൂട്ടത്തിലെ ഏറ്റവും യങ് ആയിട്ടുള്ള ഫോട്ടോഗ്രാഫറിനെയാണ്. പ്രായം 20, പേര് ലക്ഷ്മികാന്ത്. തിരുവനന്തപുരം മാർവാനിസ് കോളേജിലെ ഡിഗ്രി സ്റ്റുഡന്റ് ആണ് അദ്ദേഹം.
ഇപ്പോൾ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് 360 ഡിഗ്രി എന്ന കമ്പനിക്ക് വേണ്ടിയാണ് ഫോട്ടോസ് എടുക്കുന്നത്. ഹായ്, ഞാൻ ലക്ഷ്മികാന്ത്. ഞാൻ മാറിവാനീസ് കോളേജിലെ ബി വി എം സി മാസ് കമ്മ്യൂണിക്കേഷൻ സ്റ്റുഡൻ്റ് ആണ്. ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറാണ്. ഇപ്പോൾ ബാംഗ്ലൂർ ബേസ്ഡ് ലിവ് 360 എന്ന് പറഞ്ഞൊരു അഡ്വഞ്ചർ ടൂറിസം ഗ്രൂപ്പിൻ്റെ മെയിൻ ഫോട്ടോഗ്രാഫറാണ്. പിന്നെ കാൻഡിഡ് ഫോട്ടോഗ്രാഫിയോട് ഭയങ്കര താല്പര്യമാണ്. നേരത്തെ ഫ്രണ്ട്സും ഫാമിലി എല്ലാവരും നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. പിന്നെ ഇപ്പോൾ ചെയ്യുന്നത് ഇപ്പോൾ ഈ ലൈവ് 360 തന്നെ നല്ല ട്രക്കിങ്ങും കാര്യങ്ങളും അതിലാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കൂടുതലും ട്രാവലിംഗ് ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. ട്രാവലിൻ്റെ ഇടയ്ക്ക് ഫോട്ടോസ് എല്ലാം എടുക്കാറുണ്ട്, ഒരുപാട് എടുക്കാറുണ്ട്. അതിനിടയ്ക്ക് ഇങ്ങനെ പോയപ്പോഴാണ് ഒരു മുംബൈയിൽ വെച്ചിട്ട് ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് നല്ലൊരു ഫോട്ടോഗ്രാഫ് കിട്ടിയായിരുന്നു. രണ്ട് കൊച്ചു പിള്ളേർ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിലൂടെ കൈ നടന്നു പോകുന്ന ഒരു ഫോട്ടോ, അതെല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. നേച്ചർ ഫോട്ടോഗ്രാഫിയോട് പ്രത്യേക താല്പര്യമാണ്. ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി സ്റ്റേ ചെയ്ത് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ വലിയ താല്പര്യമാണ്. പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, മൂന്ന് പേരുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചായിരിക്കും മിക്കപ്പോഴും ഈ ഫോട്ടോസിനൊക്കെ ആയിട്ടും ചുമ്മാ ഒരു ഫോട്ടോ വാക്കിനൊക്കെ ആയിട്ട് പോകാറുണ്ട്. നേച്ചർ ഫോട്ടോഗ്രാഫി പിന്നെ ക്യാൻഡിഡ് ടൈപ്പാണ് കൂടുതലും. നമ്മളല്ലാതെ ചെയ്യുമ്പോൾ ക്യാൻഡിഡിനോടായിരിക്കും കൂടുതൽ ആ ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവുക. ഇപ്പോൾ പോസ് ചെയ്യുന്നതിനെക്കാട്ടിലും ക്യാൻഡിഡ് ടൈപ്പ് ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പ്രത്യേകിച്ച് നല്ല ഇഷ്ടമായിരിക്കും. ഇപ്പോൾ ഞാൻ ബീസ്പോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളെ ക്ലാസ്മേറ്റ്സ് ഞങ്ങൾ മൂന്നുപേരുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടെ ചേർന്ന് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ട്രിവാൻഡ്രത്തും ബാംഗ്ലൂരൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു കുറച്ച് വർക്കായിട്ടേ ഉള്ളൂ. അതിലിപ്പോൾ നല്ലോണം പോകുന്നുണ്ട്. ഇപ്പോൾ ഫ്രണ്ട്സ് നല്ല എൻജോയ്മെൻ്റ് ആണ് ഫുള്ള് കാര്യങ്ങൾ ചെയ്യാനും. ട്രാവൽ ചെയ്യുമ്പോൾ ഒരുപാട് ട്രാവൽ ചെയ്യാറുണ്ട്. ട്രാവൽ ചെയ്യുമ്പോൾ ഒരുപാട് നല്ല ഫോട്ടോസ് കിട്ടാറുണ്ട്. പിന്നെ ഹൈദരാബാദിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു മെക്ക, അവിടുത്തെ മെക്ക മസ്ജിദാണ്, അവിടെ വെച്ചിട്ട് ഒരു നല്ലൊരു ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ട്രാവൽ ഒത്തിരി ട്രാവൽ ചെയ്യാറുണ്ട്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി ചെയ്യണമെന്നാണ് ആഗ്രഹം. ഇപ്പോൾ ഒരു കുറച്ച് നാളായിട്ട് ഈ ലിവ് 360 കൂടെ പോകുമ്പോൾ തന്നെ അവർ നല്ല സപ്പോർട്ടീവാണ്. നമ്മൾ ഫോട്ടോസ് എടുക്കാനും ഇപ്പോൾ നമ്മുടേതായ ഒത്തിരി ഫോട്ടോസ് എടുക്കാനും അവർ നല്ല സപ്പോർട്ടീവാണ്. അങ്ങനെ ഒരുപാട് ഫോട്ടോസ് എടുക്കാൻ പറ്റാറുണ്ട്. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ വൈൽഡ് ലൈഫിലേക്ക് തന്നെ കുറച്ച് നല്ല എക്യുപ്മെൻറ്റ്സ് ആയിട്ട് പോകുന്നു എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾക്കെല്ലാം ഫെമിലിയറായ, നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സുഹൃത്തുക്കളെയാണ് ഞങ്ങൾ ഔട്ട് ഓഫ് ദ ബോക്സിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഔട്ട് ഓഫ് ദ ബോക്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അയയ്ക്കുക ഔട്ട് ഓഫ് ദ ബോക്സ് @mbnews.in. അടുത്ത ആഴ്ച വീണ്ടും കാണാം.